ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു സന്ദേശവുമായി നിങ്ങളുടെ മധ്യത്തിൽ നിൽപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിച്ച നല്ല സമയത്തെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ സന്ദേശത്തിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആകുലതകളിലും നമ്മുടെ മനോഭാരങ്ങളിലും പ്രയാസങ്ങളിലും നാം അനുഭവിക്കുന്ന മറ്റെല്ലാ പ്രതികൂലത്തിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ഉത്തരം തരുമാറാകട്ടെ എന്ന വലിയ പ്രാർത്ഥനയോടുകൂടെ ഈ തിരുവചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള വന്ദനത്തെ ചൊല്ലുന്നു. ദൈവം നമ്മെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം. അവർ ഗദരദേശത്ത് എത്തി എന്നാണ്. അങ്ങനെ അവർ ഗദരദേശത്ത് എത്തി. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്നാൽ ആ ഗദരദേശത്ത് അവർ എത്തി എന്ന് പറയുമ്പോൾ അവരെങ്ങനെ എത്തി എന്നുള്ളതിൻ്റെ തൊട്ട് അടുത്ത അധ്യായത്തിൽ 4-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് ഒരു സന്ധിയിൽ ഗലീല കടലിനക്കരെയുള്ള ഗദരദേശത്തേക്ക് പോകുവാനായി യാത്ര തിരിക്കുന്ന ഒരു സന്ദർഭം 4-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. ഗദരദേശത്ത് അനവധി ഭൂതങ്ങളാൽ പിടിക്കപ്പെട്ടിരിക്കുന്ന ഒരു സഹോദരനെ വിടുവിക്കുവാനും അവനെ രക്ഷിക്കാനുമായിട്ടാണ് യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും ഈ യാത്ര. എന്നാൽ യാത്രയുടെ ആരംഭത്തിൽ ഒരു പ്രശ്നവുമില്ലാതിരുന്ന അവർക്ക് അല്പസമയം കഴിഞ്ഞപ്പോൾ അവർ സഞ്ചരിച്ചിരുന്ന കടൽ വളരെ പ്രക്ഷുബ്ധമാകുകയും തിരമാലകൾ കാറ്റിനാൽ ഉയരുകയും കടലിലെ ഉപ്പുവെള്ളം അവർ സഞ്ചരിച്ചിരുന്ന പടകിനകത്ത് കയറി അവർ സഞ്ചരിച്ച പടക് വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോകുമെന്ന് വിചാരിച്ച് ശിഷ്യന്മാർ മരണഭീതിയിൽ നിലവിളിക്കുന്ന ഒരു ചിത്രം അവിടെ കാണാം. ഈ സമയത്ത് യേശു പടകിൻ്റെ അമരത്ത് തലയണ വെച്ച് കിടന്നുറങ്ങുകയായിരുന്നു എന്ന തിരുവചനം പറയുന്നു. അവർ യേശുവിനെ വിളിച്ചുണർത്തി പരാതി പറയുകയാണ്. യേശുവേ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞ് അവർ അവനെ ഉണർത്തി. യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിക്കുകയും കാറ്റമർന്ന് വലിയ ശാന്തതയുണ്ടായി. അവൻ ശിഷ്യന്മാരെ അവരുടെ സംശയത്തെയും അവരുടെ അവിശ്വാസത്തെയും ശാസിച്ചു. യേശു കൽപ്പിച്ചപ്പോൾ കാറ്റ് അടങ്ങി, കടല് ശാന്തമായി. ഇത് കണ്ട് ശിഷ്യന്മാർ ആശ്ചര്യത്തോടെ പറയുന്നു, ഇവനാർ കാറ്റും കടലും കൂടി ഇവനനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് തമ്മിൽ ആശ്ചര്യപ്പെട്ടു. ഇതാണ് 4-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് എഴുതി വച്ചിരിക്കുന്ന ചരിത്രം. തൊട്ടടുത്ത 5-ാം അധ്യായത്തിൽ ആരംഭത്തിൽ എഴുതിയിരിക്കുന്ന വാക്യമാണ് നാം വായിച്ചത്. അവർ അങ്ങനെ കടലിനക്കരെ എത്തി. ഇവിടെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അവരെത്തുവാൻ യാത്ര പുറപ്പെട്ടപ്പോൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാതിരിക്കുവാൻ പണിപ്പെട്ട കാറ്റിനെയും കടലിനെയും അതിൻ്റെ എല്ലാ പ്രചണ്ഡവാദങ്ങളെയും ശാസിച്ച് അവരുടെ യാത്രയെ, അവരുടെ ലക്ഷ്യത്തെ തടഞ്ഞ പ്രതികൂല ശക്തികളെ അവഗണിച്ച് അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്നുള്ളതാണ് ഈ ഭാഗത്തിൻ്റെ സന്ദേശമെന്ന് പറയുന്നത്. ഈ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവിൽ ഞാനൊരു കാര്യം പറയാം. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ലക്ഷ്യമുള്ളവർക്കെതിരെ അല്ലെങ്കിൽ
അവരുടെ മുന്നേറ്റങ്ങൾക്ക്, അവരുടെ ദർശനങ്ങൾക്ക്, അവരുടെ പ്രാർത്ഥനകൾക്ക് വിരോധമായി ശത്രുവിൻ്റെ പ്രതികൂലങ്ങൾ ഉയരുക തന്നെ ചെയ്യും. എന്നാൽ ആ പടകിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, യേശു കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ് ഉണ്ടെങ്കിൽ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മെ ശക്തിപ്പെടുന്ന ദൈവാലോചന നാം മറുകര എത്തുക തന്നെ ചെയ്യും. കർത്താവ് നമ്മളോടുകൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തും. ആദ്യം ഉറപ്പിക്കേണ്ടത് യേശു എൻ്റെ കൂടെ ഉണ്ട്. ഏത് പ്രചണ്ഡവാദത്തെയും ഏത് പ്രതികൂലത്തെയും സാത്താൻ ഉയർത്തുന്ന സകല വെല്ലുവിളികളെയും അവഗണിച്ച് ആമേൻ കാറ്റിനാൽ ആടിയാലും ഉലഞ്ഞാലും യേശുവുള്ള പടക് മറുകര എത്തുക തന്നെ ചെയ്യും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ, മുന്നോട്ട് പോകുന്തോറും എൻ്റെയും നിങ്ങളുടെയും ജീവിതമാകുന്ന പടകിന് നേരെ, കുടുംബജീവിതത്തിനെതിരെ, മക്കളുടെ ഭാവിക്കെതിരെ, അവരുടെ വിദ്യാഭ്യാസത്തിനെതിരെ, അവരുടെ ജോലിക്കെതിരെ ഒക്കെ ഉയരുന്ന വെല്ലുവിളികളെ കണ്ട് നാം ഭാരപ്പെടരുത്, നാം തളർന്നു പോകരുത്. നമ്മൾ ഉറപ്പിക്കേണ്ടത് ഈ യാത്രയിൽ ഞാൻ തനിച്ചല്ല, ഈ യാത്രയിൽ ഞാൻ ഏകനല്ല, ഏകയല്ല. എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ട്. ലോകത്തിൻ്റെ അവസാനം എല്ലാ നാളും ഞാൻ നിന്നോടുകൂടി ഇരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. യേശുവിൻ്റെ ഈ വാഗ്ദത്ത വചനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നാം ചിന്തിക്കണം. പലപ്പോഴും ശത്രു ജയിക്കുന്നത് നമുക്ക് നേരെ ഉയരുന്ന വെല്ലുവിളികളിൽ, നമുക്ക് നേരെ ഉയരുന്ന പോരാട്ടങ്ങളിൽ നാം വിചാരിക്കും യേശുവിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ ഇല്ല എന്നതാണ്. പലപ്പോഴും സാത്താൻ ദുഷ്ടനായിരിക്കുന്നവൻ വന്ന് പറയും, ഇപ്പോൾ നീ തനിച്ചാണ്, നിന്നെ സഹായിപ്പാൻ ആരുമില്ല, നിന്നെ രക്ഷിപ്പാൻ ആരുമില്ല, ദൈവത്തിന് പോലും നിന്നെ രക്ഷിപ്പാൻ കഴിയത്തില്ല എന്നുള്ള ആ ഭയകരമായ ചിന്ത പിശാച് നമ്മുടെ ഹൃദയത്തിൽ ഇട്ട് കഴിയുമ്പോൾ നാം വല്ലാതെ തളർന്നു പോകും. എന്നാൽ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ വചനം തിമോഥെയോസിൻ്റെ ലേഖനത്തിൽ പറയുന്നു, നാം അവിശ്വസ്തരായാലും ദൈവം വിശ്വസ്തനായി പാർക്കുന്നു. അവൻ്റെ സ്വഭാവം ത്യജിച്ചു കളയാൻ അവന് കഴിയില്ല. ഈ വചനം വിശ്വാസയോഗ്യമാണ്. പ്രിയരെ, നമ്മൾ അവിശ്വാസികളായാലും ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ നാം അവിശ്വസിക്കരുത്. ദൈവം വിശ്വസ്തനായതുകൊണ്ട് അവൻ്റെ സ്വഭാവം മാറ്റുവാൻ അവന് കഴിയില്ല. കാരണം ദൈവത്തിൻ്റെ സ്വഭാവമാണ് ദൈവത്തിൻ്റെ വിശ്വസ്തത എന്നുള്ളത്. ജീവിതത്തിൻ്റെ സകല മേഖലകളിലും സകല പ്രയാസങ്ങളിലും നാം വിശ്വസിക്കുക, കർത്താവ് നമ്മോടുകൂടെ ഉണ്ട്. നാം തളർന്നു പോകത്തില്ല, നാം ക്ഷീണിച്ചു പോകത്തില്ല. പ്രതീക്ഷയുടെ വലിയ ഉത്തരവാദിത്തം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവട്ടെ. കാറ്റിന് നമ്മുടെ ദർശനത്തെയും, കൊടുങ്കാറ്റുകൾക്ക് നമ്മുടെ പ്രാർത്ഥനകളെയും, വെല്ലുവിളികൾക്ക് നമ്മളുടെ ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയുകയില്ല. വിശ്വസിക്കുക മാത്രം ചെയ്യുക. നമുക്കറിയാം, ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് പ്രതികൂലങ്ങൾ വേദപുസ്തക ചരിത്രത്തിൽ എഴുന്നേറ്റിട്ടുണ്ട്. എന്നാൽ ചരിത്രം സത്യസന്ധമായി വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നു, ഒരു ശക്തിക്ക് പോലും ദൈവാധിപത്യത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. ആ ദൈവത്തിൻ്റെ ശക്തിയാണ് ഇന്ന് നമ്മുടെ മേലും ദൈവാത്മാവ് അയച്ചിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ എഫെസോസിലെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വാചകമുണ്ട്. ആമേൻ, അവനിൽ വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എൻ്റെതെന്നറിയേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതെ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം നിസ്സാരക്കാരല്ല, നാം ക്ഷണികരല്ല. മാനുഷികമായി നമുക്കൊരുപാട് ബലഹീനതകളുണ്ട്. നമുക്ക് യോഗ്യമായ പലതും കണ്ടില്ലെന്ന് വരാം. വിദ്യാഭ്യാസമോ ആരോഗ്യമോ കുടുംബമഹിമയോ ഇതൊന്നും നമുക്ക് കണ്ടില്ലെന്ന് വരാം. എന്നാൽ നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്ന, യേശുവിൽ ആശ്രയിക്കുന്ന, യേശുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം നിങ്ങൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ അത് സാത്താൻ അറിയാം. ആ സാത്താൻ പ്രതികൂലങ്ങളെ നമ്മുടെ മുമ്പിൽ നിർത്തി, വെല്ലുവിളികളെ മുമ്പിൽ നിർത്തി നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ, ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പറയണം, എൻ്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എന്താണെന്ന് എനിക്കറിയാം. കാരണം ഭൂലോകത്തെ തൻ്റെ വാക്കിനാൽ വിളിച്ചു വരുത്തിയ ദൈവാത്മാവിൻ്റെ ശക്തിയാണ് എൻ്റെയും നിങ്ങളുടെയും മേൽ വ്യാപരിക്കുന്നത്. അതുകൊണ്ട് പ്രിയരെ, തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. നാം മറുകരയെത്തും.
നമ്മുടെ ദർശനത്തിൽ നാം എത്തിച്ചേരും, നമ്മുടെ സ്വപ്നത്തിൽ നാം എത്തിച്ചേരും. നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ നടുവിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് നിങ്ങൾ എത്തിച്ചേരും. നിങ്ങളുടെ തലമുറ അവിടെ എത്തിച്ചേരും. കാരണം പടകിലുള്ളത് ലോകത്തിൻ്റെ ഏതെങ്കിലും പ്രഭുക്കന്മാരല്ല, രാഷ്ട്രീയ നേതാവല്ല, MLA അല്ല, MP അല്ല, മന്ത്രിയല്ല, മറിച്ച് ആമേൻ വിശ്വസ്തയോടെ എൻ്റെ കൂടെയും നിങ്ങളുടെ കൂടെയും ഉള്ളത് നാസറേനായ യേശുവാണ്. അവൻ്റെ സാന്നിധ്യമുണ്ടയിടത്ത് നാം പരാജയപ്പെടുകയില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോകുവാൻ ദൈവാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.